प्रतिषेध प्रकटिपा രണ്ട് കരിങ്കൊടി ഉയർത്തിക്കാട്ടിയാൽ ആയിരക്കണക്കിന് പോലീസുകാരുടെ ഇടയിലേക്ക് ഓടിയളിക്കുന്ന ഒരു ഭീരുവായി ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെ സങ്കൽപ്പിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. പക്ഷേ ഈ ഭീരുത്വമാണ് അദ്ദേഹം കാണിക്കുന്നത്. 10-40 വണ്ടി അധികം വണ്ടികളുടെ സുരക്ഷാ കമ്പടിയോടുകൂടി 100കണക്കിന് പോലീസുകാരുടെ ഇടയിൽ ഒളിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. എന്നിട്ട് പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു കോൺഗ്രസ് ചാവേർ പടയെ നിയോഗിച്ചിരിക്കുകയാണ്. ചാവേർ പട ആത്മഹത്യാ സ്കോഡുകളാണെന്നാണ് പറഞ്ഞത്. എനിക്ക് അഭിമാനമുണ്ട് ആ കുട്ടികളെ കുറിച്ച്. ആ പ്രതിഷേധം കരിങ്കൊടി കാട്ടി പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന കുട്ടികളെ കുറിച്ച് ഞങ്ങൾക്ക് അഭിമാനമാണ്. അവരെയാണ് ആത്മഹത്യാ സ്കോഡുകൾ എന്ന് പറഞ്ഞത്. ഈ സമരം ഈ ബജറ്റിലെ നികുതി നിർദ്ദേശങ്ങൾക്കെതിരായി സമരം തുടങ്ങിയപ്പോൾ ഞങ്ങളെ പരിഹസിക്കുകയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. എന്താണ് സത്യാഗ്രഹ സമരം മാത്രമേ നടത്താൻ അറിയാവുന്നവരാണ് കേരളത്തിലെ പ്രതിപക്ഷം. എന്നിട്ടിപ്പോ പോലീസുകാരുടെ ഇടയിലൂടെ ഒളിച്ച് കാണാൻ പോലും പറ്റുന്നില്ല മുഖ്യമന്ത്രി ഒന്ന്. പോലീസുകാരുടെ മറവിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് കാണാൻ പോലും കിട്ടാത്ത രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പൊ ആത്മഹത്യാ സ്കോഡുകൾ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. സത്യാഗ്രഹ സമരത്തിൽ നിന്ന് ആത്മഹത്യാ സ്കോഡുകളിലേക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും സമരം വളർന്നു എന്ന് CPM തന്നെ സമ്മതിക്കുകയാണ്. അപ്പൊ ഇത് ഇവരുടെ അസഹിഷ്ണുതയാണ് ഇതിലൂടെ കാണിക്കുന്നത്. ജനകീയ സമരങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാ ഏകാധിപതികളും ആര് സമരം ചെയ്താലും തങ്ങൾക്കെതിരായിട്ടുള്ള സമരമാണെന്ന് തെറ്റിദ്ധരിക്കും. അവരെ മാവോയിസ്റ്റുകളാക്കും, അർബൻ നക്സലേറ്റുകളാക്കും. ഇപ്പൊ പുതിയൊരു വാക്കുകൂടി ആത്മഹത്യാ സ്കോഡുകൾ എന്നുള്ളൊരു പുതിയ വാക്കുകൂടി കേരളത്തിലെ രാഷ്ട്രീയ നിഘണ്ടുവിൽ ഉണ്ടായിരിക്കുകയാണ്. സമരം ചെയ്യുന്നവരെ ആത്മഹത്യാ സ്കോഡുകൾ എന്ന് സമരം ശക്തിപ്പെടുത്തും. ഒരു സംശയമില്ല കാര്യത്തിൽ, ഒരു സമരവുമില്ല. എന്തിനാണ് കറുപ്പിനോട് ഇത്ര വെറുപ്പ്? എന്താണ് കറുപ്പ് മാറ്റിവെക്കണം, കറുത്ത ബാഗ് പാടില്ല, കറുത്ത മാസ്ക് പാടില്ല, ചുരിദാർ പാടില്ല, ഷർട്ട് പാടില്ല. ഒരു CPM MLA മരിച്ച സ്ഥലത്തെ കരിങ്കുടി ഞാനും അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചതാണ്. അവിടെ വെച്ചിരിക്കുന്ന ദുഃഖസൂചകമായി വെച്ചിരിക്കുന്ന കരിങ്കുടി വരെ പോലീസ് അഴിച്ചു മാറ്റുന്ന പരിതാപകരമായ പരിഹാസ്യമായ സ്ഥിതിയിലേക്ക് CPM പോയിരിക്കുകയാണ്. ഇവര് കുറെ കാര്യങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടിയിട്ടുകൂടിയാണ്. ഞങ്ങൾ ഉയർത്തിയ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട മന്ത്രിമാരുമായിട്ട് ഉന്നയിച്ച ചോദ്യങ്ങളുണ്ട്. ഒന്ന്, 100,000-ൽ അധികം പേർക്ക് ജോലി പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി, 2,70,000 പേർക്ക് ജോലി കൊടുത്തു എന്നുള്ള വ്യവസായ വകുപ്പിന്റെയും മുഖ്യമന്ത്രിയുടെയും അവകാശവാദത്തെ ഞങ്ങൾ ചോദ്യം ചെയ്തു. കള്ള തട്ടിപ്പാണ്, അത് കാപട്യമാണ്, കാപട്യമാണ്, ഇല്ലാത്ത കണക്കാണ്. ചോദിച്ചിട്ട് കണക്ക് പറയുന്നില്ലല്ലോ. അതുപോലെ ലൈഫ് മിഷൻ കൊട്ടിഘോഷിച്ചു. കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് ലൈഫ് മിഷൻ പണിത വീട് 2.5 ലക്ഷം വീട് മാത്രമാണ്. 7 പദ്ധതികൾ മാർജ് ചെയ്തിട്ട് ലൈഫ് മിഷൻ പണിത വീട് 2.5 ലക്ഷം മാത്രം. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 4,55,000 വീട് 5 കൊല്ലം കൊണ്ട് പണിതു. ഇപ്പൊ പണിതത് 2.5 ലക്ഷം വീട്. എന്നിട്ട് 2.5 ലക്ഷം വീട് പണിതത് കൊട്ടിഘോഷിക്കുകയാണ് കേരളം മുഴുവൻ. അതുപോലെ IGST ഇനത്തിൽ നിയമസഭയിൽ ഉന്നയിച്ചാണ് ഈ മൂന്ന് കാര്യം. IGST ഇനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായ കണക്കുകൾ സമർപ്പിക്കാത്തത് കാരണം ഒരു വർഷം 5,000 കോടി രൂപ സ്റ്റേറ്റിന് നഷ്ടപ്പെടുന്നു. ഈ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ട് അതിന് മറുപടി പറയാൻ മന്ത്രിമാർ തയ്യാറാവുന്നില്ല, മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല. അപ്പൊ എല്ലാ കറുപ്പിലങ്ങ് കറുപ്പിന്റെ വാർത്തകളെല്ലാം കറുപ്പില് മയങ്ങി പോവുകയാണ്. കരിങ്കൊടിയല്ലാതെ മറ്റേതെങ്കിലും സമരമാർഗങ്ങൾ? അല്ല, ഞങ്ങൾ സമരം നടക്കുകയല്ലേ, സമരം നടക്കുകയല്ലേ. നിങ്ങൾ കണ്ടില്ലേ കോൺഗ്രസിന്റെ കളക്ട്രേറ്റ് മാർച്ച് നടന്നു. UDFന്റെ പേരിൽ എല്ലാ ജില്ലകളിലും രാപ്പകൽ സമരം നടന്നു. യൂത്ത് കോൺഗ്രസ് മാർച്ച് നടന്നു, യൂത്ത് ലീഗ് മാർച്ച് നടന്നു, മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പരിപാടി നടന്നു. ഇപ്പൊ കോൺഗ്രസ് അടുത്ത പരിപാടി പ്രഖ്യാപിക്കുകയാണ്, UDF അടുത്ത പരിപാടി പ്രഖ്യാപിക്കുകയാണ്. എല്ലാ ഘടകകക്ഷികളും, UDFലെ എല്ലാ ഘടകകക്ഷികളും സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആ പ്രതിഷേധ പരിപാടിയുടെ ഒരു ഭാഗം മാത്രമാണ് ഈ കരിങ്കുടി കാണിക്കല്. കരിങ്കുടി കാണിക്കുന്ന പ്രതിഷേധം എത്രയോ വർഷങ്ങളായി കേരളത്തിൽ നിൽക്കുന്നതാണ്. പിന്നെ ഈ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കരിങ്കുടി കാണാനുള്ള ഭാഗ്യമുണ്ടായ കേരളത്തിൽ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. അത് അദ്ദേഹം ഇങ്ങനെ പേടിച്ച് പോലീസിന്റെ ഇടയിൽ ഒളിക്കുമ്പോഴാണ് സമരക്കാർക്ക് പിന്നെ കരുതൽ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ പാലക്കാട് സമരം ചെയ്യാം, മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ പോകുമ്പോൾ കരിങ്കുടി കാണിക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നില്ല യഥാർത്ഥത്തിൽ, കാരണം സ്ഥലമില്ലായിരുന്നു, കാരണം ഹെലികോപ്റ്ററിലാണ് പോയി ഇറങ്ങുന്നത്. അപ്പോഴാണ് അന്ന് രാവിലെ കോൺഗ്രസ് പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിലെടുത്തത്. അപ്പൊ അവരെ പ്രകോപിപ്പിക്കുകയാണ്. അപ്പോഴാണ് ഹെലിപാഡിനും സംവേദന സ്ഥലത്തിനും ഇടയിലുള്ള 400 മീറ്റർ ഇടയിൽ
നൂറുകണക്കിന് പോലീസുകാർ നിന്നിട്ടും അവിടെ കരിങ്കൊടി കാണിച്ചു. മനസ്സിലായില്ല? അപ്പോ ഇതൊന്നും കൊണ്ട് ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട. കരുതൽ തടങ്കലിലൂടെ അറസ്റ്റ് ചെയ്യുന്നതിനെ ഞങ്ങൾ നിയമപരമായി നേരിടാൻ പോവാ. ഇത് നിയമവിരുദ്ധമായ, സുപ്രീംകോടതി വിധിക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. ഈ സർക്കാരിനെ സമരത്തിൽ മുൾമുനയിൽ നിർത്താനും കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിയും എന്നാണ് ഈ ദിവസങ്ങൾ തെളിയിക്കുന്നത്. മുഖ്യമന്ത്രി ഞങ്ങളെ പരിഹസിച്ചതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ സമരം ചെയ്യാനും കേരളത്തിലെ പ്രതിപക്ഷത്തിന് അറിയാം എന്ന് ഞങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. സത്യാഗ്രഹ സമരം മാത്രമല്ല, അത് നീ മാറ്റി പറഞ്ഞുകൊള്ളുന്നതാണ്. സത്യാഗ്രഹ സമരത്തിൽ നിന്ന് ആത്മഹത്യാ സ്കോഡുകൾ നടത്തുന്ന സമരത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ സമരം വളർന്നു എന്ന് CPM സമ്മതിച്ചല്ലോ. അതുപോലെ അതാണ് പറയുന്നത്, നിയമ ഈ കരുതൽ തടങ്കലിൽ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്നു, മരുന്ന് മേടിക്കാൻ പോലും പോകാൻ പറ്റാത്ത ഈ അവസ്ഥ, തീർച്ചയായിട്ടും അതിനെതിരായിട്ടുള്ള നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. ഇതൊക്കെ കാരണം CPM ഈ ജാഥ നടത്തുന്നത് പ്രതിരോധ ജാഥയാണ്, കറക്റ്റ് പേരാണ്. കാരണം അത്രയും വലിയ പ്രതിരോധത്തിലാണ് CPM നിൽക്കുന്നത്. നാട്ടിൽ നടക്കുന്ന എല്ലാ സാമൂഹ്യ വിപത്തുകളുടെയും പുറകിൽ CPM ആണ്. ലഹരി കള്ളക്കടത്തിൽ CPM നേതാക്കൾ, കൊട്ടേഷൻ സംഘത്തിൽ CPM നേതാക്കൾ, സ്വർണ്ണ കൊട്ടേഷൻ നടത്തുന്നതിൽ CPM അനുഭാവികൾ, സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിക്കൊണ്ടവന്റെ കയ്യിൽ നിന്ന് സ്വർണം പൊട്ടിച്ചെടുക്കുന്നതിൽ CPM ആളുകൾ, കൊലപാതകം നടത്തുന്നത് ക്രിമിനലുകൾ, സ്ത്രീ വിരുദ്ധ പ്രചരണങ്ങൾ നടത്തുന്ന CPM കാർ, അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന CPM കാർ, നാട്ടിൽ കൊള്ളരുതാത്ത എന്തെല്ലാം ഉണ്ട് അതിന്റെ എല്ലാം പുറകിൽ CPM ഉണ്ട്. ആലപ്പുഴയിൽ, കണ്ണൂരിൽ എല്ലാം നടക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജീർണതയിൽ ആരംഭിച്ചിരിക്കുകയാണ് CPM 33 വർഷക്കാലത്തെ ബംഗാളിലെ CPM ദുർഭരണത്തിന്റെ അവസാനം അവിടുത്തെ CPM ബാധിച്ചിരുന്ന ആ ജീർണത ഈ തുടർ ഭരണം കൂടി കിട്ടിയപ്പോൾ കിട്ടിയിരിക്കുക. എല്ലാം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആള് ആദ്യ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ 100 ദിവസം ജയിലിൽ പോയി. രണ്ടാമത് കോഴമേടിച്ചതിന്റെ പേരിൽ ലൈഫ് മിഷൻ, കോഴമേടിച്ചതിന്റെ കേരളിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്തുപോയി. സ്വപ്ന സുരേഷിനെ ധനസമ്പാദനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുക, ആകാശ് ഇല്ലങ്കേരിയെ പോലുള്ള ക്രിമിനലുകളെ, ഞാൻ പറഞ്ഞല്ലോ ആകാശ് ഇല്ലങ്കേരിയെ പോലുള്ള ഒരു മൂന്നാം കിട ക്രിമിനലിന്റെ വിരൽത്തുമ്പിൽ വിറക്കിയാണ് CPM. അവൻ വിരട്ടെയാണ്. ഇപ്പൊ തീരുമാനം ആകാശ് മോനെ വിഷമിപ്പിക്കരുതെന്നാണ്. ആകാശ് മോനെ വിഷമിപ്പിക്കുന്ന ഒരു വാട്സാപ്പ് മെസ്സേജും അയക്കരുതെന്നാണ് പാർട്ടി താഴേക്കുള്ള ഘടകങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. കാരണം ആകാശ് മോൻ വിഷമിച്ചാൽ, ആകാശ് മോന് ദേഷ്യം വന്നാൽ ഏതൊക്കെ നേതാക്കന്മാരുടെ പേരായിരിക്കും കൊലപാതകത്തിന് പിന്നിലുള്ളതെന്ന് വിളിച്ചു പറയുന്നുള്ള പേടിയാണ്. അപ്പോ ഈ പറയുന്ന സ്വപ്ന സുരേഷിനെയും ആകാശ് ഇല്ലങ്കേരിയൊക്കെ വിറച്ചു കഴിയുന്ന ഒരു പാർട്ടിയായി CPM മാറി. ക്രിമിനലുകളെ പേടിക്കുന്ന പാർട്ടിയായി, കാരണം അവര് ഉപയോഗിച്ചു, ഇപ്പൊ അവര് ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. അപ്പൊ ഇതൊക്കെ വിശദീകരിക്കാൻ നല്ലതാണ് ജാഥ. പ്രതിരോധം അദ്ദേഹം നല്ല സജീവമാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ്? അല്ല, അദ്ദേഹം നല്ല സജീവമാണ്. അല്ല, അദ്ദേഹം നല്ല സജീവമാണല്ലോ, അതിനെന്താ കുഴപ്പം? കേരളത്തിലെ എല്ലാ കോൺഗ്രസ് MPമാരും വളരെ സജീവമാണ്. കോഴിക്കോട് MP MK രാഘവൻ അടക്കം, ഞങ്ങൾ കോഴിക്കോട് നിന്നല്ലേ സംസാരിക്കാം, അദ്ദേഹം അടക്കം കേരളത്തിലെ MPമാരെല്ലാം സജീവമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാണ്, പൊതുപ്രവർത്തനത്തിൽ സജീവമാണ്. MP എന്നുള്ള അവരുടെ ജോലിയും അവർ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ ഇവിടെ തീരുമാനിക്കുന്ന കാര്യമല്ലല്ലോ. പ്രവർത്തക സമിതി അംഗമാണോ അല്ലേ എന്നൊക്കെ, ആരാണ് യോഗ്യനെന്നൊക്കെ തീരുമാനിക്കേണ്ട ഒരാളല്ലല്ലോ ഞാൻ. എന്റെ ഒരു ജൂറിസ്ഡിക്ഷനിൽ നിൽക്കുന്ന ചെറിയ കാര്യങ്ങൾ